ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീണ്ടും ഒരു കോൾഡ് സ്റ്റാർട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു മാരുതി 800 ആണ് കിട്ടിയിരിക്കുന്നത്. ഇത് കുറച്ചായിട്ട് ഇവിടെ കിടക്കുവാണ്. വണ്ടി അധികം പൊടിയൊന്നും പിടിച്ചിട്ടില്ലാത്ത വീട്ടുകാർ കഴുകിയൊക്കെ ഇട്ടേക്കണതുകൊണ്ടാണ് നമുക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള നടപടികൾ. വണ്ടിക്ക് അകത്തൊക്കെ എട്ടുകാലി പോലെയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. താക്കോൽ ഓണാക്കിയിട്ട് ഒട്ടും ബാറ്ററി ചാർജ് ഇല്ല. അപ്പോൾ വേറൊരു ബാറ്ററി വെച്ച് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ വേറൊരു ബാറ്ററി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഗ്നീഷൻ ഓണാക്കുമ്പോൾ ഡാഷിൽ ഓയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കറണ്ട് വരണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് എയർ ഫിൽറ്റർ അയച്ചിട്ട് കാർബേറിൻ്റെ ടോപ്പിൽ കുറച്ച് പെട്രോൾ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് കിടക്കണതുകൊണ്ട് കയറി വരാൻ ബുദ്ധിമുട്ടുണ്ട്. സ്വല്പം പെട്രോൾ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അടിച്ചു. ഇപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. സ്റ്റാർട്ടർ കംപ്ലൈൻ്റാണ്. നമ്മൾ വണ്ടി തള്ളി സ്റ്റാർട്ടാക്കുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സ്മൂത്തായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓളുന്ന ബട്ടൺ കൂടി അമർത്തുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോയുമായി വരുന്നതായിരിക്കും. താങ്ക് യു.